നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മദ്യനയ കേസിലെ ജാമ്യം സ്റ്റേ ചെയ്ത ഡൽഹി ഹൈക്കോടതി വിധിക്കെതിരെ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ. ഇന്ന് തന്നെ ഹർജി പരിഗണിക്കണമെന്നാണ് കേജ്രിവാളിന്റെ ആവശ്യം. മദ്യനയ അഴിമതി കേസിൽ വിചാരണ കോടതി കേജ്രിവാളിന് അടുത്തയിടെ ജാമ്യം അനുവദിച്ചിരുന്നു. ശേഷം ഡൽഹി ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യുകയും വിചാരണ 25ലേക്ക് മാറ്റിവെക്കുകയുമായിരുന്നു. ജാമ്യം റദ്ദാക്കാനുള്ള അപേക്ഷ വിധിക്കാൻ ആവശ്യമായ ഏറ്റവും വസ്തുനിഷ്ഠമായ മാനദണ്ഡം ഹൈക്കോടതിക്ക് നഷ്ടമായെന്നും അതിനാൽ ജാമ്യം അനുവദിച്ച ഉത്തരവിന്റെ പ്രവർത്തനം സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവിന് ഒരു ദിവസം പോലും നിലനിൽക്കാൻ കഴിയില്ലെന്നും ഹർജിയിൽ പറയുന്നു. കേസ് തിങ്കളാഴ്ച പരിഗണിക്കണമെന്ന് കേജ്രിവാളിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്യുന്നതിൽ ഹൈക്കോടതി സ്വീകരിച്ച രീതി ഈ ബഹുമാനപ്പെട്ട കോടതി പുറപ്പെടുവിച്ച വ്യക്തമായ നിയമനിർദ്ദേശത്തിന് വിരുദ്ധമാണ്. ഇത് നമ്മുടെ രാജ്യത്ത് ജാമ്യം നൽകുന്ന നിയമവ്യവസ്ഥയുടെ അടിസ്ഥാന പരിധി ലംഘിക്കുന്നതാണ്, ഹർജി പ്രസ്താവിച്ചു. ഹർജിക്കാരൻ ഒരു രാഷ്ട്രീയ വ്യക്തിത്വവും കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള ഇപ്പോഴത്തെ ഭരണത്തെ എതിർക്കുന്നതിനാലും ആം ആദ്മി പാർട്ടി മേധാവിക്ക് നിയമ നടപടികൾ നിഷേധിക്കാനോ കള്ളക്കേസ് ഉണ്ടാക്കാനോ കഴിയില്ലെന്ന് ഹർജിയിൽ പറയുന്നു. അപകടകരമായ ഉത്തരവിൽ ഹർജിക്കാരന് കടുത്ത അമർഷമുണ്ട്. ഹർജിയിൽ പറയുന്നു, പൊതു തെരഞ്ഞെടുപ്പിനെ തുടർന്ന് മെയ്യിലാണ് സുപ്രീം കോടതി കേജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്നത്. കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് ജൂൺ 2-ന് അദ്ദേഹം തിഹാർ ജയിലിൽ കീഴടങ്ങി. അതേസമയം അറസ്റ്റിന് ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് ആം ആദ്മി പാർട്ടി ജൂൺ 22 ശനിയാഴ്ച പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക ഉയർത്തി. അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില മോശമാണെന്ന് പാർട്ടി പ്രസ്താവനയിൽ പറഞ്ഞു. അത്യന്തം ആശങ്കാജനകമാണ്. അറസ്റ്റിനു ശേഷം 8 കിലോ കുറഞ്ഞു. ഡോക്ടർമാർ വളരെ ഗൗരവതരമായി കരുതുന്ന തുടർച്ചയായ ശരീരഭാരം കുറയുന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യ തകർച്ചയുടെ മൂലകാരണം പരിഹരിക്കാനും മനസ്സിലാക്കാനും ഉടനടി സമഗ്രമായ മെഡിക്കൽ വിലയിരുത്തലുകളുടെ ആവശ്യകത ചൂണ്ടിക്കാട്ടുന്നു, AAP പ്രസ്താവനയിൽ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, ജന്മഭൂമി.